അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. എവിടെയാണ് സ്വർഗവും നരകവും നിലകൊള്ളുന്നത്? അല്ലദീന സാലൈ അഹ്ലുല്ലിൽ മന്നൽ ജന്ന ബിസ്സമ ഇസ്സാബിയ വന്നാർ ഫിൽ അർദി സുഫ്ല. പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം സ്വർഗം എന്നുള്ളത് ഏഴാനാകാശത്തും അപ്രകാരം നരകം എന്നുള്ളത് ഭൂമിയുടെ ഏറ്റവും അവസാനത്തെ തട്ടിലുമാണെന്ന് പണ്ഡിതന്മാർ പറയുന്നതായി കാണാം. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അബു ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, അനിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ സാഅൽതുമുല്ലാഹ ഫസ്അലുൽ ഫിർദൗസ്, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഫിർദൗസിനെ ചോദിക്കണം എന്ന് റസൂലുള്ള പഠിപ്പിക്കും. ഫഇന്നഹു ഔസത്തുൽ ജന്ന വഅലൽ ജന്ന വഫൗഖഹു അർശുർ റഹ്മാൻ. സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ് ഫിർദൗസ് എന്ന് പറയുന്നത്. അതിന്മേലാണ് അള്ളാഹുവിന്റെ അർശ് നിലകൊള്ളുന്നത് എന്നും ഹദീത് പഠിപ്പിക്കുന്നു. ഹാക്കിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീത് പ്രകാരം അബ്ദുല്ലാഹി ഇബ്നു സലാം ഖാല ഇന്നൽ ജന്ന ഫിസ്സമാ വഇന്നന നാറ ഫിൽ അർദ്, സ്വർഗം എന്നുള്ളത് ആകാശത്തും അപ്രകാരം നരകം എന്നുള്ളത് ഭൂമിയിലുമാണെന്ന് ഈ ഹദീത് പഠിപ്പിക്കുന്നു. ഹാഫിദ് ഇബ്നു റജ് ഇബ്നു റജബിന്റെ അഭിപ്രായ പ്രകാരം ഇബ്നു അബ്ബാസ് പറയുന്നു സ്വർഗം എന്നുള്ളത് ഏഴാനാകാശത്ത് ആണ്, ജഹന്നം ഫിൽ അർദി സാബിയ, അതുപോലെ നരകം എന്നുള്ളത് ഏഴാമത്തെ ഭൂമിയിലാണ്, ഏറ്റവും ഭൂമിയുടെ ഏറ്റവും അവസാനത്തെ തട്ടിലാണ് എന്ന് ഇതിലേക്ക് സൂചന നൽകുന്നു. വദലീലു ആലാ അന്നാർ ഫിൽ അർദി ഖൗലുല്ലാഹി തആല കല്ല ഇന്ന കിതാബുൽ ഫിജ്ജാരി ലഫീ സിജ്ജീൻ. അതിനാൽ തന്നെ നരകം ഭൂമിയിലാണ് എന്നുള്ളതിലേക്ക് സൂചന നൽകുന്നതാണ് കുറ്റവാളികളുടെ ഗ്രന്ഥം സിജീനിലായിരിക്കും എന്നുള്ളതായ ആയത്ത് സൂചന നൽകുന്നത്. സിജീൻ എന്ന് പറഞ്ഞാൽ ഭൂമിയിലോ സിജീനിൽ അർദ് അസ്സുഫ്ല, ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന അടിയിലുള്ള നിലയാണ്, അടിയിലുള്ള ഭാഗമാണ് സിജീൻ എന്ന് പറയുന്നത്. ഇതിലേക്ക് സൂചന നൽകുന്നതാണ് സിജീനിലാണ് കുറ്റവാളികളുടെ ഗ്രന്ഥം ഉണ്ടാവുക എന്നുള്ളതായ ഖുർആനിന്റെ പ്രയോഗം എന്നുള്ളത് നരകം ഭൂമിയിലാണ് എന്നുള്ളതിലേക്കും സൂചന നൽകുന്നു എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അതിനാൽ തന്നെ സ്വർഗം ഏഴാനാകാശത്തും അതുപോലെ തന്നെ നരകം ഭൂമിയുടെ ഏറ്റവും അടിയിലുമാണെന്ന് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.